എല്ലാ മാന്യ പ്രേക്ഷകർക്കും ട്രൂ ടോക്കിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം സജേഷ് ചേട്ടൻ നമ്മുടെ സ്റ്റുഡിയോയിൽ കടന്നു വന്നിരിക്കുകയാണ്. ചില വിശേഷങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സജേഷ് ചേട്ടാ, നമസ്കാരം. നമസ്കാരം. പിന്നെ എങ്ങനെയാണ് ഈ സംഗീതത്തിലേക്ക് വരാനായിട്ടുള്ളൊരു പ്രചോദനം എന്തായിരുന്നു? ഫസ്റ്റ്, അത് സംഗീതത്തിൽ പ്രചോദനത്തേക്കാൾ ഉപരി കുടുംബം ഒരു സംഗീത പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു നമ്മുടെ. പക്ഷെ അതിൽ സംഗീതത്തിലൂടെ ജീവിക്കാനായിട്ട് എൻ്റെ പൂർവികർക്ക് അറിയത്തില്ലായിരുന്നു. അവർ ജസ്റ്റ് അവർക്ക് നന്നായി പാടാനുള്ള കൈ, എൻ്റെ കൊച്ചച്ഛൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പച്ചിമാർ, ഇവരൊക്കെ നന്നായി പാടുന്നവരായിരുന്നു. പക്ഷെ അവരൊന്നും സംഗീതം കൊണ്ട് ജീവിക്കാൻ നോക്കിയില്ല. ആ ഒരു ശ്രേണിയിൽ എനിക്ക് തോന്നുന്ന ഞാനാണ് സംഗീതം കൊണ്ട് ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അച്ഛൻ്റെ ആ ഒരു രക്തബന്ധത്തിലൂടെയുള്ള ജീനികളുടെ പ്രവർത്തനമാണെന്ന് എനിക്ക് തോന്നുന്നു എന്നിലേക്ക് സംഗീതം എത്തിയത്. അതപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ സംഗീതം നമ്മൾ സാധാരണ നിലത്തെടുത്ത് പഠിക്കാൻ പോകുന്നൊരു സമയമുണ്ട്. അതിനു മുമ്പ് തന്നെ സംഗീതം പഠിക്കാൻ പോയി എന്നുള്ളതാണ്. അപ്പോൾ സംഗീതം പഠിക്കാനായിട്ട് പോകും, ഞാൻ ഒരു അവ്യക്തമായിട്ടുള്ള ഓർമ്മ എനിക്ക്, കാര്യം അത്രയ്ക്കൊരു വലിയ ഇൻസിഡൻ്റ് ആയിരുന്നു അതെന്ന് വെച്ചാൽ, സംഗീതം പഠിക്കാൻ പോകണം, സംഗീതം പഠിക്കാൻ പോകണം എന്ന് പറഞ്ഞ് എല്ലാവരും കാലിച്ചെന്ന് തൊട്ട് വന്നിരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താണ് സംഗീതം പഠനം എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനീ പോകുന്നത്, അവിടെ ചിലപ്പം ആശാൻ ഒരു പ്രായമുള്ള ആള്, ഗോവിന്ദൻ ഭാവർ, അദ്ദേഹം ഇന്നില്ല. അപ്പം പുള്ളി സംഗീതം തീർത്തു ഇത് പഠിച്ചിട്ട്. അപ്പം ഇത്ര പാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മമ്മീന്ന് അമ്മയെ വിളിക്കുന്നു. അപ്പം ഞാനിത് പറയാൻ കാര്യം, ചില സുഹൃത്തുക്കൾ അമ്മേനെ വിളിച്ചാൽ പറ്റത്തില്ല എന്ന് സാധാരണ കമൻ്റ് ഇടാറുണ്ട്. ശരി, അവർക്കറിയത്തില്ല നമ്മളെന്താ എന്നെ എൻ്റെ മോളെ വിളിക്കുന്നത് അക്കായിയും എന്നാണ് വിളിക്കുന്നത്. അവളുടെയൊക്കെ അച്ഛാന്ന് വിളിക്കാണെ വിളിക്കില്ല. ശരി, അപ്പം നമ്മൾ ശീലിച്ച കാര്യങ്ങൾക്ക് ആ അർത്ഥം കൊടുത്താണ് നമ്മൾ വിളിക്കുന്നത്. അപ്പം അങ്ങനെ എൻ്റെ മമ്മിയെ സൈഡിൽ നിർത്തി അന്ന് ആശാൻ എന്തോ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ആ പാടും, അവന് ഞാനുള്ളവനാണ് എന്നൊക്കെ ആയിരിക്കാം എന്ന് ഞാനിന്ന് ഊഹിക്കുന്നു. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം തൊട്ട് അവിടെ പോകാനായിട്ട് തുടങ്ങി. ആശാൻ സപ്തസ്വരങ്ങൾ പഠിപ്പിച്ചു, സരളി വരശികൾ പഠിപ്പിച്ചു, ജണ്ട വരശികൾ പഠിപ്പിച്ചു. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന പോക്കിൽ ആശാനെങ്കിൽ നോട്ട്സ് എഴുതിത്തരും. സരി ഗമ രി ഗമ പ ഗ മ പ ദ മ പ ദ നി എന്ന് ഞാൻ പറയും കുറെ നാൾ കഴിഞ്ഞപ്പോൾ. അപ്പം നീ പഠിച്ചാൽ അപ്പം വീണ്ടും ആശാൻ എന്തെങ്കിലും അടുത്ത ഒരു ഒരു ഫ്രൈസ് വരുമ്പോൾ അടുത്ത ഫ്രൈസ് ഞാൻ പറയും. അങ്ങനെ ലെവലിലേക്ക് ഞാൻ വന്നായിരുന്നു. പക്ഷേ അത് വീട്ടുകാരുടെ താല്പര്യം കൊണ്ടാണ് ഞാൻ അന്നൊക്കെ സംഗീതം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അത് അതൊരു വലിയൊരു പ്രോബ്ലമായിട്ട് ഞാൻ ഇന്നും കാണുന്നത്. അങ്ങനെ എൻ്റെ വീട്ടുകാരെ പ്രോത്സാഹിപ്പിച്ച ആ രീതിയിൽ ഞാൻ പോയിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മാസ്റ്ററെ ഞാനിന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. ആ ലെവലിൽ ഞാൻ പോയേനെ. പക്ഷെ അത് നമുക്ക് ഇനി വരുന്ന എൻ്റെ പുതുതലമുറയിലുള്ള അനുജന്മാരും അനിയത്തിമാരും ഒക്കെ ഒന്ന് വിലയിരുത്തണം. എന്ന് വെച്ചാൽ അച്ഛനമ്മമാർ പറയുന്ന ആ പാത്ത് നമുക്ക് പറ്റുന്നതാണെങ്കിൽ അതിലൂടെ തന്നെ സഞ്ചരിക്കാൻ ശ്രമിക്കണം. ഞാൻ അങ്ങനെ അന്ന് ഡീവിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇന്ന് സ്ട്രഗിൾ ചെയ്യുന്നത്. എന്നാലും എന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്ക് അവസരങ്ങൾ കുറയുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഞാൻ അന്ന് പഠിക്കാൻ ഉണ്ട്. നമ്മൾ പറയത്തില്ലേ, പഠിക്കാൻ പോകാൻ പഠിക്കാനായിരുന്നു, അല്ലാതെ കണ്ടവൻ്റെ മാവിൽ അറിയാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം കുറേ പാട്ടുകൾ സ്വന്തമായിട്ട് എഴുതി. ആ തീർച്ചയായിട്ടും അത് പാസ്റ്റർ, അത് സഹൃദയരായിട്ടുള്ള കുറേ ആൾക്കാർ നമ്മൾക്ക് നമ്മളെ പ്രചോദനമായിട്ട്. അപ്പം ഇതിൽ തന്നെ നമുക്ക് കോപ്പി റൈറ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. നമ്മൾ എത്ര നമ്മൾ കിടന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു പാട്ട് കഷ്ടപ്പെട്ട് പാടിയാലും വൈകുന്നേരം അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് പകുതി അവർ മ്യൂട്ട് ചെയ്ത് കളയും. ഭയങ്കര സങ്കടം തോന്നും, ഇത്രയും കഷ്ടപ്പെട്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഞാൻ എഴുതാൻ തുടങ്ങി. കണ്ടു ഞാൻ എൻ മുല്ലപ്പൂവിനെ അന്ന സന്ധ്യമയങ്ങുന്ന വേളയിൽ, തേൻ നുകർന്നെൻ മനം മൂയലാടി, താളമിട്ടൻ ഹൃദയമരാഗം പാടി. കണ്ടു ഞാൻ ഫസ്റ്റിൽ എഴുതിയ പാട്ടതാണ്. അപ്പൊ അന്ന് എന്തോ എൻ്റെ മനസ്സിൽ വന്ന് ഇങ്ങനെ തടഞ്ഞു നിൽക്കുക. അപ്പൊ എഴുതണമെന്നുള്ളൊരു വലിയ വാശി മനസ്സിൽ കിടപ്പുണ്ട്. പക്ഷെ എന്തോ തടഞ്ഞു നിന്നിട്ട് എനിക്ക് അതറിയാൻ പയ്യ, എങ്ങനെ വൈഫ് പോയി കിടന്ന് കിടന്നിട്ട് ഞാൻ കിടക്കുന്നില്ലെന്ന് ചോദിച്ചു. ഒരുപാട് ഞാൻ പിന്നെ കിടന്നുള്ളതൊക്കെ പറഞ്ഞു. പേപ്പർ പേനയൊക്കെ ഇട്ടിരുന്നിരുന്ന് അന്ന് ആ പാട്ട് കംപ്ലീറ്റ് ചെയ്തായിരുന്നു, ഇറങ്ങിയതുകൊണ്ട്. അത് എനിക്കൊരു വലിയ വഴുത്തിരി വരും. പിന്നീട് ചറ പറയാന്ന് പറഞ്ഞ പാട്ട് എഴുതി, ഇഷ്ടം 165 പാട്ടുകൾ എഴുതി. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു അവാർഡ് ഒക്കെ കിട്ടിയ അത് നേരത്തെ ആയിരുന്നു. നമ്മുടെ എനിക്ക് തോന്നുന്നു കൊറോണ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പാടിയിടുന്നത് കണ്ടിട്ട്
പിന്നെ മണ്ണൂർ ഉണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് മുപ്പത് ചേട്ടനാണ്. അദ്ദേഹം വയലിനിസ്റ്റാണ്, ഇളയരാജയുടെയൊക്കെ വയൽ അസിസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹം ദാസേട്ടൻ്റെ മാനേജറൊക്കെ ആയിട്ടൊക്കെ ഇരുന്ന ആളാണ്. പുള്ളി ഒരിക്കലും എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് ചെന്നൈ വരെയൊക്കെ ഒന്ന് വന്നൂടെ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നെ ഒരു അവിടുത്തെ ഒരു മ്യൂസിക് ഡയറക്ടർ പരിചയപ്പെടുത്തി. അദ്ദേഹം ഒരുപാട് പടങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഇത് നമ്മുടെ കേരള സർക്കാരിൻ്റെ അവാർഡ് പോലും വാങ്ങിച്ചിട്ടുള്ള ആളാണ് ആ മ്യൂസിക് ഡയറക്ടർ, താഷി എന്ന് പറയാം. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം ഇന്നില്ല. അതെൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഒരു വേദനയാണ്. പുള്ളി ഒരു ഫിലിം വർക്കിൻ്റെ ഷൂട്ടിംഗ് ഇവിടെ നടക്കുന്ന കേരളത്തിൽ അദ്ദേഹം സംഗീതം ചെയ്ത സിനിമയുടെ, അതിന് വണ്ടിയിൽ പുള്ളി കാറിൽ ഇങ്ങോട്ട് വന്ന വഴിക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. ഈ കഴിഞ്ഞ വർഷം പുള്ളി മരിച്ചു. പുള്ളിയുടെ ഞാൻ 10-12 സിനിമകളോട് പാടിയിട്ടുണ്ട് സിനിമയ്ക്ക്. അപ്പോൾ അതിന് ഈ തമിഴ്നാട്ടിൽ ഒരുപാട് അവാർഡുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിൽ അജന്ത അവാർഡ് എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള അവാർഡാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ പാടിയതിന് എനിക്ക് ആ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവാർഡ് കിട്ടി. അങ്ങനെയാണ്. അപ്പൊ അവിടെ അവർ അനൗൺസ് ചെയ്തൊക്കെ ഇളമേ ജേശുദാസ് എന്നൊക്കെ പറഞ്ഞാൽ അനൗൺസ് ചെയ്തത്. അപ്പൊ അത് നമുക്ക് കുറച്ച് നന്മയും പ്രദാനം ചെയ്തിട്ടുണ്ട്, അതിലേറെ ദോഷവും തന്നിട്ടുണ്ട്. കാര്യം നമ്മൾ പാടുമ്പോഴത്തേക്കും ആൾക്കാർ പറയുന്നത് എന്തിനാ യേശുദാസിനെ അനുകരിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം നവരാത്രി പ്രോഗ്രാമിന് ഇന്ന് അവർ കാണുന്നുണ്ടെങ്കിൽ അവരിത് കാണട്ടെ. എന്താണെന്ന് വെച്ചാൽ രണ്ടു പേര് വേദിയിൽ കയറി ഞാൻ പാടിക്കൊണ്ടിരിക്കും. ഒരാൾ വന്ന് എൻ്റെ കാലെ തൊട്ട് വന്നിരിക്കാൻ ഞാൻ തുടിയിപ്പിച്ചില്ല. അത് ശരിയല്ലല്ലോ ഒരിക്കലും. അപ്പം വേറൊരാൾ കൊണ്ട് എൻ്റെ ചെവി വന്ന് പറഞ്ഞിട്ട് പോവാ, അത് ബഹളം നടക്കുകയല്ലോ പാട്ടിൻ്റെ. അപ്പം എൻ്റെ ചെവി വന്ന് പറഞ്ഞാൽ ദാസേട്ടൻ ജനിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളായനെ ദാസേട്ടൻ എന്ന് പുള്ളി പറഞ്ഞിട്ട് പോയി. അപ്പോൾ മറ്റു പലരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുള്ളതാണ്. അപ്പം എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കാറില്ല. അത് സംഗീതത്തിൽ ശരിയല്ല. എൻ്റെ മനസ്സിൽ എന്താണോ വരുന്നത് അത് ദാസേട്ടൻ പാടിയതിനേക്കാൾ ഭംഗിയായിട്ട് പാടാൻ ഞാൻ ശ്രമിക്കുന്നത്, അതിനെക്കാട്ടിലും. ശരി, അത് വളരെ ഭംഗിയാണ്, പക്ഷെ അതിൻ്റെ അപ്പുറത്താണ് ഞാൻ ശ്രമിക്കുന്നത്. അതാണ് എൻ്റെ ശ്രമം. അപ്പോൾ പിന്നെ ഇതിനകത്ത് എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഇപ്പം പാസ്റ്റർ ചിലപ്പം ഏതെങ്കിലും ഒരു സംസാരത്തിലോ അങ്ങയുടെ പ്രസംഗത്തിലോ പറയാറുണ്ടാവും, നിങ്ങൾ ഗാന്ധിജിയെ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെയുള്ള വലിയ വലിയ മനുഷ്യരെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പറയും. എന്തുകൊണ്ട് ദാസേട്ടനെ ഫോളോ ചെയ്യണമെന്ന് പറയുന്നില്ല? എന്താ അദ്ദേഹം മോശമാണ്? ഒരിക്കലും അതൊരു യൂണിവേഴ്സിറ്റിയാണ് ഞാൻ നോക്കിയിട്ട്, കഷ്ടതകളിലൂടെ കടന്നു വന്നിട്ടൊരു മഹാഗായകനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഫോളോ ചെയ്യുന്നതിൽ എന്താ തെറ്റെന്ന് ചോദിക്കുന്നത്. പിന്നെ ഇവരാരും കരുതുന്ന പോലെ എന്റെ പ്രൊണൗൺസിയേഷനിൽ ദാസേട്ടൻ സ്വാധീനമേ അല്ല. അല്ല, എനിക്ക് തങ്കപ്പനാശാന എന്ന് പറഞ്ഞ നിലത്തെഴുത്തുന്ന ഒരു ആശാൻ ഉണ്ടായിരുന്നു എന്നെ. അതൊക്കെ എൻ്റെ വലിയ പുണ്യങ്ങളിൽ ഒന്നാണ്. അദ്ദേഹം ഹരി എന്ന് പറഞ്ഞാൽ ശ്രീ എന്ന് പറഞ്ഞാൽ ശ്രീ എന്ന് തന്നെ കേൾക്കണം. അല്ലെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ ശ്രീ ഇങ്ങനെ നിലത്തെഴുതിക്കൊണ്ടിരിക്കും. അട്ടാ ശ്രീ ആയിട്ടേ നമ്മൾ വിടത്തുള്ളൂ. അത്രയ്ക്ക് ഭയങ്കര ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു ശിക്ഷണം കിട്ടിയതാണ് എൻ്റെ പ്രൊണൗൺസിയേഷൻ ഇങ്ങനെ ആയത്. അതാണ് ശ്രീവിനായകം എന്നൊക്കെ അക്ഷരം വ്യക്തമായിട്ട് പാടാനായിട്ട് പറ്റുന്ന തങ്കപ്പനാശം തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സംസാര എല്ലാവരും എൻ്റെ അച്ഛനാകട്ടെ അമ്മയാകട്ടെ എൻ്റെ കൊച്ചന്മാരാകട്ടെ അവരൊക്കെ സംസാരിക്കുന്നത് വളരെ വ്യക്തവും വിസ്ഫുടതമായിട്ടാണ് സംസാരിച്ചത്. ഈ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ. ഞാൻ ആലപ്പുഴ പുന്നപ്ര വടക്ക് പഞ്ചായത്തിലാണ്. വടക്ക് പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട പല ദേശങ്ങളിൽ യാത്രകളൊക്കെ ഇപ്പം ഈ റീസെൻ്റ് ആയിട്ട് കുറച്ചധികം സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. ഇതിനു മുമ്പൊക്കെ ആഗ്രഹങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ സുമനസ്സുകൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടെന്നുള്ളതാണ് ഒരു വലിയത്. പല രാജ്യങ്ങളിൽ നിന്നും നമ്മളെ വിളിക്കുന്ന ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ പേര് എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്. അതൊക്കെ ഈ ഇടയ്ക്ക് കുറേയൊക്കെ സാധ്യമാണ്. ഈ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് ഞാൻ ചോദിക്കാൻ, ഒരു ക്രിസ്തീയ ഗാനം. തീർച്ചയായിട്ടും ക്രിസ്തീയ ഗാനം ഞാൻ എഴുതി കമ്പോസ് ചെയ്തിട്ടുണ്ട്, എങ്കിലും എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളൊരു പാട്ട്. ദൈവസ്നേഹം. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പൂരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പൂരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൻ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പൂരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പൂരാ. അനുഗ്രഹിക്കട്ടെ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കടന്നു വരാം. നമ്മള് ഇസ്രായേലിനെ പറ്റിയാണ് ഈ ദിവസങ്ങളൊക്കെ മെയിനായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം 7 October
ആ രാജ്യത്തുണ്ടായ വലിയ പ്രതിസന്ധികൾ നമ്മളെല്ലാവരും തീർച്ചയായും മുഴുവനും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഞാനത് പക്ഷേ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നമ്മളെപ്പോലെയുള്ള മനുഷ്യരല്ലേ ഈ പുലിയുന്ന എന്തൊക്കെ സ്വപ്നങ്ങളും അല്ലേ. അതെ അതെ. അപ്പൊ ഞാൻ നമ്മളൊക്കെ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. എനിക്കൊരു കാര്യം ഭാഷനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, അതായത് ഇറാന്റെ പഴയ കാല ചരിത്രത്തെ കുറിച്ച് എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു. ഈ ഇറാനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പം 1970 വരെ ആ രാജ്യം ഒരു യൂറോപ്യൻ രാജ്യം എങ്ങനെയാണോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അതേ ലെവലിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ. അപ്പൊ അവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഈ മതം ഒരു ഭ്രാന്തമായ ഒരു അനുഭവത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടപ്പെടുകയാണ്. നമ്മൾ കഴിഞ്ഞ ചില നാൾ മുമ്പ് കേട്ടതാണ്, അവിടെ ഒരു സ്ത്രീ തലമുടി പുറത്ത് കണ്ടു എന്ന കാരണത്താൽ അവരെ കൂടെ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഒരുപാട് സഹോദരിമാർ അവിടെ തെരുവിൽ ഇറങ്ങി പ്രതിഷേധിച്ച് ഏകദേശം 250 പേരെയാണ് അവർ വകവരുത്തിയത്. അപ്പൊ അങ്ങനെ ഭയങ്കര 1970 ശേഷം ആ രാജ്യം ഒരുപാട് പുറകോട്ട് പോയി. അതുവരെ ആ രാജ്യം പോയിക്കൊണ്ടിരുന്ന ഒരു യൂറോപ്യൻ രാജ്യം എങ്ങനെയാണോ വളർന്നു വന്നുകൊണ്ടിരുന്നത് ആ നിലയിൽ വളർന്നു വന്നുകൊണ്ട് രാജ്യം വന്ന് ആലോചിച്ച് നോക്കണം. ഈ മതഭ്രാന്ത് തലയിൽ കയറി പിടിച്ച നിമിത്തമായിട്ട് ആ രാജ്യം എത്രയോ വർഷങ്ങൾ പുറകോട്ട് പോയി. ഇപ്പം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഇറാൻ ഇപ്പം ഇരുട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ വൈദ്യുതി ഇല്ല, വെള്ളം ഇല്ല. നമ്മള് ചില 2 എപ്പിസോഡ് മുമ്പ് സംസാരിച്ചായിരുന്നു ഈ ബോംബൊക്കെ ഇസ്രായേൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യൻ ശിലായുഗത്തിൽ എങ്ങനെ ജീവിക്കേണ്ടി വരും, അതുപോലെ ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഞാൻ ചിന്തിച്ചപ്പോഴേ ഇസ്രായേലിനെ കൊണ്ട് അതൊക്കെ പറ്റത്തുള്ള തോന്നുന്നില്ല. നമ്മള് ചിന്തിക്കുന്ന നമ്മള് എന്നെ അത്ഭുതപ്പെടുത്തിയ വിഷയം എന്ന് വെച്ചാൽ ചെറിയൊരു രാജ്യം ജനസംഖ്യ നോക്കുവാണെങ്കിൽ ഒരു കോടി കേരളത്തിന്റെ അത്രയും പോലും ഇല്ല. പക്ഷെ അവർക്ക് അത്യുന്നതനായ ദൈവം കൊടുത്ത ടെക്നോളജികൾ അത് ഭയങ്കരമാണ്. അപ്പം ഇറാന്റെ അവസ്ഥ അങ്ങനെ ആയിരുന്നു കേട്ടോ. അത് മാത്രമല്ല അവിടെ പണ്ട് പേർഷ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഇറാനാണ്. നമ്മുടെ ആൾക്കാർ പേർഷ്യ പോകുന്ന പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അബുദാബിയോ സൗദിയോ അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളൊന്നും അല്ല, ഇറാനാണ്. അപ്പം ഈ ഇറാനെ ബേസ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ നല്ല നല്ല എന്താ പറയാ പുരോഗമനമായിട്ടുള്ള പല കാര്യങ്ങളും 1970 മുമ്പ് ലോകത്തേക്ക് അവര് സംഭാവന ചെയ്തിട്ടുണ്ട്. 70 ശേഷമാണ് ഈ ഇറാൻ ഈ മതത്തിന്റെ പേരിലാണ് ആ രാജ്യം. അതൊരു വലിയ കഷ്ടമാണ് അതിന്റെ അതുകൊണ്ടെന്താണ് ഇപ്പം അവിടുത്തെ ഒരു കൂട്ടം ജനങ്ങള് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുകയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇസ്രായേലിനെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ് അവിടുത്തെ ചെറുപ്പക്കാരെല്ലാം ഇസ്രായേലിന്റെ ഫ്ലാഗ് പിടിച്ചുകൊണ്ട് കേക്ക് വിതരണം നടത്തും. അപ്പൊ അവിടെ ഉള്ള ന്യൂ ജനറേഷൻ അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു, ഇത് ആവശ്യമാണെന്നാണ് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ. എന്നാലും മനുഷ്യർ മരിച്ചു വീഴുമ്പോഴത്തേക്കും മനുഷ്യൻ മരിച്ചു വീഴുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല പോലെ തന്നെ. അതിന് മെയിൻ കാരണം എന്താണെന്ന് അവര് ഇസ്രായേൽ എപ്പോഴും അറ്റാക്ക് ചെയ്യുമ്പോൾ അവരോട് പറയുന്നുണ്ട് ഈ സ്ഥലം അറ്റാക്ക് ചെയ്യാൻ പോവാണ്, നിങ്ങൾ അവിടുന്ന് ഒഴിഞ്ഞു പറയുന്നുണ്ട്. പക്ഷേ ഒഴിഞ്ഞു പോകാതെ അവിടെ തുടരുന്ന അപ്പം ഈ സാധാരണ ജനങ്ങളുടെ ഇടയിലാണ് ഈ തീവ്രവാദികൾ വസിക്കുന്നത്. അതാണ് മെയിൻ. അപ്പൊ അവരുടെ തണലിലാണ്, കടലാണ്. അപ്പം പൊതുജനങ്ങളെ മറയാക്കിക്കൊണ്ടാണ് ഇവർ ഇപ്പോഴും കളിക്കുന്നത്. പൊതുജനങ്ങളെ നശിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവരെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ എന്താ പറയാ കൂടുതൽ ഇസ്രായേൽ മാക്സിമം ആൾക്കാരെ ഒഴിഞ്ഞു പോകും പറയുന്നുണ്ട് പറഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷെ മറ്റേത് അങ്ങനല്ല, ഒരു സുപ്രഭാതത്തിൽ കയറി മൊത്തം അറ്റാക്ക് ചെയ്യാണ്. അപ്പൊ അങ്ങനെയാണ് ഈ യു എന്റെ നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇസ്രായേലിലേക്ക് ഈ ലോകത്ത് മൊത്തത്തില് സമാധാന അന്തരീക്ഷം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയാണല്ലോ. പക്ഷെ എന്നിട്ടും സെക്രട്ടറി ജനറലിന് അവര് വിലക്കേർപ്പെടുത്താൻ കാരണം വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ ചില മണിക്കൂർ മുമ്പ് ഞാനൊരു ഒരു അപ്ഡേറ്റ് ന്യൂസ് ഞാൻ കാണാനിടയായി. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ ലെബനില് ഇവര് തുരങ്കങ്ങൾ ഇരുന്നു കൊണ്ടാണ് ഈ ഹിസ്ബുള്ള ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോ അതിന് തൊട്ട് മുമ്പ് ഇസ്രായേൽ സേന അവിടെ ഉണ്ട്, അതിന് ഒരു 100 അടി 150 അടി മാറിയിട്ട് യുഎന്റെ സൈന്യങ്ങളുണ്ട്. അപ്പോ അത് കഴിഞ്ഞിട്ടാണ് തുരങ്കം. അപ്പം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നിങ്ങള്
അവിടെ ഇരുന്നുകൊണ്ട് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ തീവ്രവാദത്തെ നിങ്ങൾ എന്തുകൊണ്ട് അനുകൂലിക്കുന്നു. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതുപോലെ ഈ യു എൻ സെക്രട്ടറി ജനറലിനോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങളിനി ഇസ്രായേലിലോട്ട് കാല് കുത്തരെന്നാ പറഞ്ഞേക്കരുത്. കാരണം അത്ര, കാരണം അവർ നോക്കുമ്പം തീവ്രവാദികൾ അവരുടെ മറവിലിരുന്നു കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. അപ്പൊ അത് അവർക്ക് നിശ്ചയമായിട്ടും അവർക്കത് തടയാൻ പറ്റും, അതെല്ലാം ഉണ്ടായിട്ട് കൂടെ അതുകൊണ്ടാണ് അവർ ഒരു കടുത്ത നിലപാടിലേക്ക് വന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിലും അവർ ഇതുപോലെ ചർച്ച നടത്തിയിരുന്നു. എന്താ ഈ യു എൻ സെക്രട്ടറി ജനറൽ അല്ലെങ്കിൽ ആ യു എൻ അവരോട് എടുക്കുന്ന നിലപാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീവ്രവാദികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട്. ആലോചിച്ച് നോക്കിയാൽ നമ്മള് ലോകത്തിന് സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ടൊരു സംഘടന പോലും അങ്ങനെയുള്ള ഇവരെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അപ്പൊ അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഭവിഷ്യത്തുകൾ, അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. പണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള യു എൻ സെക്രട്ടറി ജനറൽമാർ അങ്ങനല്ലായിരുന്നു. അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യായത്തിന്റെ കൂടെ നിലപാടെടുക്കും. തീർച്ചയായിട്ടും. പക്ഷെ ഇപ്പം വന്ന് അവരെ ഒരുമാതിരി, അതായത് ഈ ടോട്ടലി യു എൻ ഒരു വിലയില്ല എന്നുള്ള കൺസെപ്റ്റിലേക്ക് ലോകരാജ്യങ്ങൾ വന്നുകൊണ്ടിരിക്കണം. അപ്പൊ അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ തന്നെ അവര് നല്ല നിലപാടുകൾ അല്ലെങ്കിൽ കറക്റ്റ് ഏത് ഭാഗത്താണ് റൈറ്റ് ഉള്ളത് അവരുടെ നിൽക്കുന്നില്ല. ഇതാണ് ഒരു മെയിൻ വിഷയമായിട്ട് യു എൻ്റെ ഭാഗത്തുള്ളത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ ഒരു നിലപാടുകൂടെ പാസ്റ്റർക്കൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു, അത് ഞാനതൊന്ന് ചോദിച്ചത്. അപ്പോൾ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.